അപ്പോൾ എൻ്റെ സ്പെഷ്യൽ ലഞ്ച് തൈര് സാദം റെഡി ആയിട്ടുണ്ട്. വളരെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്താ പറയണ്ടത്, നമ്മൾ ഓഫീസിലൊക്കെ കൊണ്ടുപോകാനുള്ള കൊണ്ടുപോകാൻ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തയക്കാനും കൊണ്ടുപോകാനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ തൈര് സാദം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഹായ്, നമസ്കാരം, വെൽക്കം ടു ഡ്രാഗൺ ഫ്ലൈ ഫാമിലി. അപ്പോൾ നമ്മളിന്ന് ലഞ്ച് പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ്. വളരെ സിമ്പിളായിട്ടുള്ള ലഞ്ച് പ്രിപ്പറേഷനാണ്, എന്നാൽ നല്ല ഒരു എന്താ പറയേണ്ടത് വളരെ വളരെ ഫേമസ് ആയിട്ടുള്ള കർഡ് റൈസ്. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കർഡ് റൈസ് ഉണ്ടാക്കുന്നത്, എൻ്റെ കർഡ് റൈസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. തൈര് സാദം ഉണ്ടാക്കാനായിട്ട് ഞാൻ ചോറ് വെച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ അതിനകത്തോട്ട് വറുത്തിടാൻ വേണ്ടി ഇതുപോലെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തു. ഇത് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി വേണ്ടത് രണ്ട് വറ്റൽ മുളക്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം തൈര് സാദം. നമുക്ക് ആവശ്യത്തിന് ചോറ് ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ ഇനി ഇതിനോട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം, നമ്മുടെ ആവശ്യത്തിന് ഉപ്പ്. അതിനുശേഷം പുളിയില്ലാത്ത തൈര് ചേർക്കണം. പുളിയുള്ള തൈരാണെങ്കിൽ ഒരു കപ്പ് തൈരിന് അരക്കപ്പ് പാലും കൂടി ചേർക്കാം. അപ്പോൾ ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതങ്ങ് ചേർത്തേക്കാം. ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കാം. ഇത്രയും തൈര് വേണം കേട്ടോ, ഇത്രയെങ്കിലും തൈര് വേണം. നല്ല കുറച്ചൊരു എന്താ പറയണ്ടത് വെള്ളം ഇതായിട്ട് ഇരിക്കണം. നല്ല കട്ടി തൈരും ചേർക്കുക തന്നെ ശ്രദ്ധിക്കണം. ഇനി ഇതുപോലെ ഒരു പാത്രം അടുപ്പ് വെച്ചിട്ട് അതിനകത്തോട്ട് നെയ്യോ എണ്ണയോ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ കടല എണ്ണയാണ് ഒഴിക്കുന്നത്, വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കാൻ നോക്കണം. അതിനുശേഷം കടുക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം മുളക്, ഇതുപോലെ പച്ചൽ മുളക്, പിന്നെ കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി, ഇഞ്ചി, ഇത്രയും കൂടെ ചേർക്കാം. നല്ലതായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്തോട്ട് പറങ്ങാണ്ടി കൂടെ ചേർത്ത് വറക്കാം. പിന്നെ ഫ്രൂട്ട്സ് ചേർക്കാം, മുന്തിരി, മാതള നാരങ്ങ, പൈനാപ്പിൾ, ഇതൊക്കെ ചേർക്കാം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. അതൊക്കെ അതുപോലെ ഇട്ടാൽ മതി, ഇതിനകത്ത് ഫ്രൈ ചെയ്യണമെന്നില്ല. അപ്പോൾ ഞാനിത് ഒന്നും ചേർക്കാതെ ഇങ്ങനെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിത് ഈ ചൂട് ചോറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിന് മുമ്പ് ഒരു നുള്ള കായപ്പൊടിയും കൂടെ ചേർക്കാം. കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് ഫ്രൈ ചെയ്യാം. നമ്മുടെ ടേസ്റ്റി തൈര് സാദം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുന്തിരി, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, പൊമഗ്രനേറ്റ്, അതെല്ലാം ഈ സമയത്ത് കടച്ചിക്കാം. ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് ഇതെല്ലാം ഈ സമയത്ത് ഇളക്കിയെടുക്കാം, ചേർത്തിളക്കാം. ഉപ്പൊക്കെ കറക്റ്റ് ചെയ്യുക. നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി തൈര് സാദം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താങ്ക് യു.